കാനഡയിലെ ടൊറന്റോയിലാണ് ഈ കഥ നടക്കുന്നത്. ജമൈക്കയിൽ നിന്ന് കുടിയേറിയ വിൻഡസർ യങ്ങിന്റെയും ലിസ ബ്രൗണിന്റെയും മകളായി 1994 ജൂലൈ 27 ചാൻഡ്ലി ബ്രൗൺ യങ് ജനിച്ചു. രണ്ട് സഹോദരിമാരോടൊപ്പം വളരെ മിടുക്കിയായാണ് അവൾ വളർന്നത്. 4 വയസ്സിലാണ് ചാൻഡ്ലിയുടെ ജീവിതം കീഴ്മേൽ മറിയുന്നത്. അവളുടെ മുഖത്ത് നേരിയ നിറവ്യത്യാസം ആദ്യം കണ്ടെത്തിയത് അമ്മയാണ്. ദിവസങ്ങൾ കഴിയുന്നതോടെ ആ നിറവ്യത്യാസം വലുതായി വന്നു. നിരവധി പരിശോധനകൾക്ക് ശേഷം വിറ്റിലിഗോ എന്ന രോഗമാണ് ചാൻഡ്ലിക്കെന്നും ഇതിന് മരുന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല എന്നും ഡോക്ടർ പറഞ്ഞു. ഒരു ദിവസം പതിവ് പോലെ കളിക്കുമ്പോഴാണ് കൂട്ടത്തിലൊരാൾ അവളുടെ ശരീരത്തിലെ വെള്ളപ്പാണ്ട് കണ്ടുപിടിച്ചത്. സീബ്രയെന്ന് വിളിച്ചുള്ള കളിയാക്കലുകൾ കേട്ട് പിന്നീടവൾ കളിക്കാൻ പോകാതായി. സ്കൂളിലും ഇതുതന്നെ അവസ്ഥ. നിരവധി സ്കൂളുകൾ മാറി. ഈ അസുഖം തങ്ങൾക്കും പകരുമെന്ന് അവർ വിശ്വസിച്ചു. എല്ലായിടത്തുനിന്നും അവഗണനകൾ വന്നതോടെ അവൾ പഠനവും ഉപേക്ഷിച്ചു. അന്ന് തല കുനിച്ച് സ്കൂളിന്റെ പടിയിറങ്ങിയ ചാൻഡ്ലിയെ ലോകം ശ്രദ്ധിക്കുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. 2018 പാരീസ് ഫാഷൻ വീക്ക്. ചുവപ്പ് വസ്ത്രമണിഞ്ഞ മോഡൽ വെള്ളപ്പാണ്ട് പടർന്ന കൈകളുയർത്തി എല്ലാവരെയും അഭിവാദ്യം ചെയ്തു. സദസ് ആർത്തു വിളിച്ചു. വിന്നി ഹാർലോ, പഴയ ചാൻഡ്ലി, പിന്നീട് വിഷാദത്തിന്റെ പുറംതോട് പൊട്ടിച്ച് പുറത്തുവന്നത് വിന്നി ഹാർലോ എന്ന പേരിലായിരുന്നു. നടന്നു തീർത്ത കനൽ വഴികളുടെ ഓർമ്മയിലാണ് ചാൻഡ്ലി ഹാർലോ എന്ന പേര് സ്വീകരിച്ചത്. 2011 ചാൻഡ്ലിയുടെ പുനർജന്മത്തിന്റെ തുടക്കം. യൂട്യൂബ് വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ട അവർ തന്റെ അവസ്ഥയെപ്പറ്റി ലോകത്തോട് സംസാരിച്ചു. വിറ്റിലിഗോയുടെ വക്താവ് എന്നാണ് അവൾ സ്വയം പരിചയപ്പെടുത്തിയത്. സൗന്ദര്യത്തിന്റെ മാനദണ്ഡങ്ങൾ അതിർവരമ്പുകൾ സൃഷ്ടിച്ച അതേ വഴിയിലൂടെ അവൾ മുന്നോട്ടു നടന്നു. സമൂഹ മാധ്യമങ്ങളിൽ തുടർച്ചയായി ഫോട്ടോകളിട്ടു. അമേരിക്കയിലെ മോഡൽ അവതാരക ടൈറ ബാങ്കസ് ഈ ഫോട്ടോകൾ കണ്ടു. അങ്ങനെ 2014 നെക്സ്റ്റ് ടോപ്പ് മോഡൽ ഷോയിലേക്ക് വിന്നി തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെയും പുതിയ ഓഫറുകൾ. സ്പാനിഷ് ഫാഷൻ ബ്രാൻഡിന്റെ അംബാസിഡർ, ലണ്ടൻ ഫാഷൻ വീക്കിൽ റാം മോഡലിംഗ്, പ്രമുഖ മാഗസിനുകളുടെ കവർ ഗേൾ. 2016 ലോകത്തെ സ്വാധീനിച്ച 100 വനിതകളിലൊരാളായി BCC വിന്നിയെ തെരഞ്ഞെടുത്തു. കനൽ വഴികൾ താണ്ടി വന്ന വിന്നിയുടെ ജീവിതം നമ്മോട് പറയുന്ന ഒന്നുണ്ട്. സൗന്ദര്യമല്ല, ആത്മവിശ്വാസമാണ് അഴക് എന്ന സത്യം. ജീവിതം ആത്മവിശ്വാസത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തപ്പെടട്ടെ. ശുഭദിനം.